एकदन्तं महाकायं तप्तकाञ्चनसन्निभो लम्बोदरं विशालाक्षं वन्देऽहं गणनायकम् अम्बिकाहृदयानन्दं मातृभिर्परिवेष्टितं भक्तप्रियं मदोन्मत्तं वन्देऽहं गणनायकं चित्ररत्नविचित्राङ्गं चित्रमाला विभूषितं कामरूपधरं देवं वन्देऽहं गणनायकं सर्वविघ्नहरं देवं सर्वविघ्नविवर्जितं सर्वसिद्धिप्रदातारं वन्देऽहं गणनायकं वन्देऽहं गणनायकं राम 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 രാഘവൻ മാതലിയോടരുളിച്ചെയ്തിതാകുലമെന്നിയെ തേർ നടത്തിടു നീ മാതലി തേരതിവേഗേന കൂട്ടിനാൻ ഏതുമേ ചഞ്ചലമില്ല ദശാജനും മൂടി പൊടി കൊണ്ടു ദിക്കുമുടനിടകൂടി ജനങ്ങളും എന്തൊരു വിസ്മയം രാത്രിഞ്ചരൻ്റെ കൊടിമരം ഖണ്ഡിച്ചു ധാത്രിയിലിട്ടു ദശരഥപുത്രനും യാതുധാനാധിപൻ വാജികൾ തന്നെയും മാതലി തന്നെയുമേറെ നേടിനൻ ശൂലം മുസലഗദാദികളും മേൽക്കുമേലെ പൊഴിച്ചിതു രാക്ഷസരാജനു സായകജാലം പൊഴിച്ചവയും മുറിച്ചായോധനത്തിനടുത്തിതു രാമനും ഏറ്റമണഞ്ഞു മകന്നും വലം വെച്ചുമേറ്റുമിടം വെച്ചുമൊട്ടു പിൻവാങ്ങിയും സാരഥിമാരുടെ സൗത്യകൗശല്യവും പോരാളികളുടെ യുദ്ധകൗശല്യവും പണ്ടു കീഴിൽ കണ്ടതില്ല നാമിവണ്ണ ഉണ്ടാകയുമില്ലിവണ്ണ മിനിമേലിൽ എന്നു ദേവാദികളും പുകഴ്ത്തിടിനാൻ നന്നു നന്നെന്നു തെളിഞ്ഞിതു നാരദർ പൗലസ്ത്യരാഘവന്മാർ തൊഴിൽ കാൺകയൽ ത്രൈലോക്യവാസികൾ ഭീതി പൂണ്ടിടിനാൻ വാദമടങ്ങി മറഞ്ഞിതു സൂര്യനുമേദിനിദാനം വിറച്ചിതു പാരമായി പാദോനിധിയുമിളങ്ങി മറിഞ്ഞിതു പാതാളവാസികളും നടുങ്ങിയിടിനാർ
അമ്പുതിയോടൊന്നെതിർക്കിലും അമ്പരമമ്പരത്തോടെതിർത്തിടിലും രാഘവരാവണ യുദ്ധത്തിനു സമം രാഘവരാവണ യുദ്ധമൊഴിഞ്ഞില്ല കേവലമിങ്ങനെ നിന്നു പുകഴ്ത്തിനാർ ദേവാദികളും അന്നേരത്തു രാഘവൻ രാത്രിഞ്ചരന്റെ തലയൊന്നറുത്തുടൻ ധാത്രയിലിട്ടാനതു നേരമപ്പോഴേ കൂടെ മുളച്ചു കാണായിതവൻ തല കൂടെ മുറിച്ചു കളഞ്ഞു രണ്ടാമതു ഉണ്ടായിതപ്പോളതും പിന്നെ രാഘവൻ ഖണ്ഡിച്ചു ഭൂമിയിലിട്ടാനരക്ഷണൽ ഇത്തം മുറിച്ചു 101 തലകളെ പൃഥ്വിയിലിട്ടു രഘുകുല സത്തമൻ പിന്നെയും 10 തലയ്ക്കൊരു വട്ടമില്ലെന്നേ വിചിത്രമേ നന്നെത്രയും ഇങ്ങനെ 100,000 തല പോകിലുമെങ്ങും കുറവില്ലവൻ തലപത്തിനു രാത്രിം ചരാധിപൻ തൻ്റെ തപോബലം ചിത്രവും വിചിത്രം വിചിത്രമത്രേ തുലോം കുംഭകർണൻ മകരാക്ഷൻ കരൻ ബാലി വമ്പനാമാരീജനും നിവരാതിയാം ദുഷ്ടരെ കൊന്ന ബാണത്തിനി നിന്ദതി നിഷ്ഠുരനാമിവനെ കൊല്ലുവാൻ മടിയുണ്ടായതിദശകണ്ഠനെ കൊല്ലുവാൻ കണ്ടേലുപായമോ മേതുമൊന്നീശ്വര ചിന്തിച്ചു രാഘവൻ പിന്നെയും ദശകന്ധരന്മയിൽ ബാണങ്ങൾ തൂകിടിനാൻ രാവണനു പൊഴിച്ചിടിനാൻ ബാണങ്ങൾ ദേവദേവൻ തിരുമേനിമേലാവോളം കൊണ്ട ശരങ്ങളെ കൊണ്ടു രഘുവരനുണ്ടായതുള്ളിലൊരു നിലവന്നേരോ പുഷ്പസമങ്ങളായി വന്നു ശരങ്ങളും കെൽപ്പൂ കുറഞ്ഞു ദശാസനു നിർണയോ 7 ദിവസം മുഴുവനീ വണ്ണമേ രോഷേണ നിന്നു പൊരുതോരനന്തരം മാതലിതാനും തൊഴുതു ചൊല്ലിടിനാനേതു വിഷാദമുണ്ടായിക മനസേ മുന്നമഗസ്ത്യതബോധനനാദര തന്ന ബാണം കൊണ്ടു കൊല്ലാം ജഗൽ പ്രഭു പൈതാമാസ്ത്രമേതായതെന്നിങ്ങനെ മതലി ചൊന്നതു കേട്ടു രഘുവരൻ നന്നു പറഞ്ഞതു നീ അതെന്നോടിനി കൊന്നിടുവാൻ ദശകണ്ഠനെ നിർണയോ എന്നരുളി ചെയ്തു വൈരിഞ്ചമസ്ത്രത്തെ നന്നായെടുത്തു തൊടുത്തിതു രാഘവൻ സൂര്യാനലന്മാരതിന്നു തരം തൂവായുവോ മന്ദരമേരുക്കൾ മധ്യമായി വിശ്വമെല്ലാം പ്രകാശിച്ചോരു സായകം വിശ്വാസഭക്ത്യ ജപിച്ചയച്ചിടിനാൻ രാവണൻ തൻ്റെ ഹൃദയം പിളർന്നു ഭൂദേവിയും ഭേദിച്ചു വാരിധിയിൽ പുക്കുചോര കഴുകി മുഴുകി വിരവോടു മാരുതവേഗന രാഘവൻ തന്നുടെ തുണിയിൽ വന്നിങ്ങു വീണു തെളിവോടു
ബാണവുമെന്തൊരു വിസ്മയമന്നേനും തേരിൽ നിന്നാശു മുറിഞ്ഞു വീണിടിനാൻ. പാരിൽ മരാമരം വീണ പോലെ തഥാ കൽപ്പകവൃക്ഷപ്പൂതുമലർ തൂകിനാരുൽപ്പന്നമോദേന വാനവരേവരോ അർക്കകുലോത്ഭവൻ മൂർധനി മേൽക്കുമേൽ ശക്രനും നേത്രങ്ങളൊക്കെ തെളിഞ്ഞിതു പുഷ്കര സംഭവനു തെളിഞ്ഞിടിനാനർക്കനു നേരെയുദിച്ചാനതു നേരോ മന്ദമായി വീശിത്തുടങ്ങി പവനനു നന്നാ വിളങ്ങി ചതുർദശലോകവും താപസന്മാരും ജയ ജയ ശബ്ദേന താപമകന്നു പുകഴ്ന്നു തുടങ്ങിന. ശേഷിച്ച രാക്ഷസരോടിയകമ്പുക്കു കേഴത്തുടങ്ങിനാരൊക്കെ ലങ്കാപുരേ അർക്കജന്മാരുതി നീലങ്കദാദിയാം മർക്കടവീരരുമാർത്തു പുകഴ്ത്തിനാരഗ്രജൽ വീണതു കണ്ടു വിഭീഷണ വ്യഗ്രിച്ചരികത്തു ചെന്നിരുന്നാകുലാൽ ദുഃഖം കലർന്നു വിലാപം തുടങ്ങിനാരൊക്കെ വിധിബലമല്ലോ വരുന്നതോ. ഞാനിതൊക്കെ പറഞ്ഞിടിനേൻ മുന്നമേ മാനവ് നടിച്ചെന്നയു വെടിഞ്ഞിടിന വീര മഹാശയനോചിതനായ നീ വണ്ണം കിടക്കുമാറായതു കണ്ടിതെല്ലാം ഞാൻ അനുഭവിക്കണമെന്നുണ്ടു. ദൈവത്തിനായി താർക്കൊഴിക്കവതു ഏവം കരയൂ വിഭീഷണൻ തന്നോടു ദേവദേവേശനരുൾ ചെയ്തിതാദരാൽ എന്നോടഭിമുഖനായി നിന്നു പോർ ചെയ്തു നന്നായി മരിച്ച മഹാശൂരനാമിവൻ തന്നെ കുറിച്ചു കരയരുതേതുമേ. നന്നല്ലതു പരലോകത്തിനു സഖേ വീരരായുള്ള രാജാക്കൾ ധർമ്മം നല്ല പോരിൽ മരിക്കുന്നിതെന്നറിയണമേ. പോരിൽ മരിച്ചു വീരസ്വർഗസിദ്ധിക്കുപാരം സുഹൃതികൾക്കെന്തിയോഗം വരാ. ദോഷങ്ങളെല്ലാം ഒടുങ്ങി നീ വന്നിനി ശേഷക്രിയയ്ക്കു തുടങ്ങുക വൈകാതെ. ഇത്തമരുൾ ചെയ്തു നിന്നരുളും നേരം തത്ര മണ്ഡോദരികേണു വന്നിടിനാലങ്കാധിപന്മാരിൽ വീണുകരഞ്ഞു മാതങ്കമുൾക്കൊണ്ടു മോഹിച്ചു പുനരുടാൻ ഓരോ തരം പറഞ്ഞും പിന്നെ മറ്റുള്ള നാരി ജനങ്ങളും കേണു തുടങ്ങിനാർ. പങ്ക്തിരഥാത്മജന പോളരുൾ ചെയ്തു പങ്ക്തിമുഖാനുജൻ തന്നോടു സാദരോ. രാവണൻ തന്നുടൽ സംസ്കരിച്ചിടുക പാവകനെ ജ്വലിപ്പിച്ചിനി സത്വരോ. തത്ര വിഭീഷണൻ ചൊന്നാനിവനോള നിത്രപാപം ചെയ്തവരില്ല ഭൂതലേ. യോഗ്യമല്ലേതുമടിയനിവനുടൽ സംസ്കരിച്ചിടുവാനെന്നു
കേട്ടേറ്റവും വന്ന ബഹുമാനമോടെ രഘുത്തമൻ പിന്നെയും ചൊന്നാൻ വിഭീഷണൻ തന്നോടും മദ്ബാണമേറ്റുരണാന്തേ മരിച്ചോരും കർപ്പുരാധീശ്വരനറ്റിതു പാപങ്ങൾ വൈരവുമാമരണാന്തമെന്നാകുന്നിതേറിയ സദ്ഗതിയുണ്ടാവതിന്നു നീ ശേഷക്രിയകൾ വഴിയേ കഴിക്കൊരു ദോഷം നിനക്കതിനേതുമകപ്പെടാം ചന്ദനഗന്ധാദി കൊണ്ടു ചിതയുമാനന്ദേന കൂട്ടി മുനിവരന്മാരുമായി വസ്ത്രാഭരണമാല്യങ്ങൾ കൊണ്ടും തഥാ നക്തം ജരാധിപം ദേഹമലങ്കരിച്ചാർത്തുവാദ്യങ്ങളും ഘോഷിച്ചുകൊണ്ട് അഗ്നിഹോത്രികളെ സംസ്കരിക്കുന്ന വണ്ണമേ രാവണദേഹം ദഹിപ്പിച്ചു തന്നെ പൂർവജനായുധക്രിയയും ചെയ്തു നാരികൾ ദുഃഖം പറഞ്ഞു പൊക്കിച്ചെന്നു ശ്രീരാമപദം നമസ്കരിച്ചിടിനാൻ മാതലിയും രഘുനാഥനെ വന്ദിച്ചു ജാതമോദം പോയി സുരാലയമേവിനാൻ ചെന്നു നിജ നിജ മന്ദിരം ബുക്കിതു ജന്യാവലോകനം ചെയ്തു നിന്നോർകളും ലക്ഷ്മണനോടരുൾ ചെയ്തിതു രാമനോ രക്ഷോവദനം വിഭീഷണനായി മയാദത്തമായൊരു ലങ്കാരാജ്യമുൾപ്പൂക്കും ചിത്തമോദാനഭിഷേകം കഴിക്ക നീ എന്നതു കേട്ടു കവിവരന്മാരോടും ചെന്നു ശേഷിച്ച നിശാചരന്മാരുമായി അർണവതോയാതെ തീർത്ഥജാലങ്ങള് സ്വർണകലശങ്ങൾ പൂജിച്ചു ഘോഷിച്ചു വാദ്യഘോഷത്തോടു താപസന്മാരുമായാക്കു വിളിച്ചഭിഷേകവും ചെയ്തിതു ഭൂമിയും ചന്ദ്രദിവാകരരാധയും രാമകഥയുമുള്ളന്നു വിഭീഷണൻ ലങ്കേശനായി വാഴുന്നു കിരീടാദ്യലങ്കാരവും ചെയ്തു ദാന പുരസ്കൃതം പൂജനായോരു വിഭീഷണനായിക്കൊണ്ടു രാജനിവാസികൾ കാഴ്ചയും വെച്ചിതും വാചകുതൂഹലം പൂണ്ടു വിഭീഷണൻ കാഴ്ചയുമെല്ലാം എടുപ്പിച്ചു കൊണ്ടുവന്ന സ്തയ രാഘവൻ തൃക്കാൽക്കൽ വെച്ചഭിവാദ്യവും ചെയ്തു വിഭീഷണനാദരാൽ നക്തം ചരേന്ദ്ര പ്രസാദത്തിനായി രാമ ഭദ്രനതെല്ലാം പരിഗ്രഹിച്ചിടിനാനിപ്പോൾ കൃതകൃത്യനായേനകമെന്നു തിൽ പുരുഷൻ പ്രസാദിച്ചരുളീടിനാൽ അഗ്രേ വിനീതനായി വന്നിച്ചു നിൽക്കുന്ന സുഗ്രീവനെ പുനരാലിംഗനം ചെയ്തു സന്തുഷ്ടനായരുൾ ചെയ്തിതു രാഘവൻ ചിന്തിച്ചതെല്ലാം ലഭിച്ചു നമുക്കടോ സഹായത്വേന രാവണൻ തന്നെ ഞാൻ ഉത്സാഹമോടു വധിച്ചതു നിശ്ചയോ ലങ്കേശ്വരനായ വിഭീഷണൻ തന്നെയും ശങ്കാവിഹീന അഭിഷേകവും ചെയ്തു പിന്നീടും
പിന്നെ ഹനുമാനെ നോക്കിയരുൾ ചെയ്തു മന്നവർ നീ പോ വിഭീഷണനുജ്ഞയ ചെന്നു ലങ്കാപുരം പുകറിയക്കണം തന്വങ്കിയാകിയ ജാനകിയോടിതം ഭക്തം ജരാധിപ നിഗ്രഹമതിയ വൃത്താന്തമെല്ലാം പറഞ്ഞു കേൾപ്പിക്കണോ എന്നാൽ അവളുടെ ഭാവവും വാക്കുമിങ്ങെന്നോടു വന്നു പരകനേ സത്വരം എന്നതു കേട്ടു പവനതനയനും ചെന്നു ലങ്കാപുരം പ്രാപിച്ചനന്തരം വന്നു നിശാചര സൽക്കരിച്ചിടിനാർ നന്ദിതനായോരു മാരുതപുത്രനും രാമപാദാബ്ജവും ധ്യാനിച്ചിരിക്കുന്ന ഭൂമി സുതയെ നമസ്കരിച്ചിടിനാം വക്രപ്രസാദമാലോക്യ കവിവരൻ വൃത്താന്തമെല്ലാം പറഞ്ഞു തുടങ്ങിനാൻ ലക്ഷ്മണനോടും വിഭീഷണൻ തന്നോടും സുഗ്രീവനാദിയാം വാനരന്മാരോടും രക്ഷോവരനാം ദശഗ്രീവനെ കൊന്നു ദുഃഖമകന്നു തെളിഞ്ഞു മേവിടിനാനിത്തം ഭവതിയോടൊക്കെ പറകന്നു ചിത്തം തെളിഞ്ഞരു ചെയ്തിതറിഞ്ഞാലും സന്തോഷമെത്രയോ മുണ്ടായതു സീതയ്ക്കെന്നെന്തു ചൊല്ലാവതു ജാനകി ദേവിയോ ഗദ്ഗദവർണ്ണന ചൊല്ലിനാളെന്നു ഞാൻ മർക്കട ശ്രേഷ്ഠ ചൊല്ലേണ്ടതു ചൊല്ലു നീയേ ഭർത്താവിനെ കണ്ടുകൊള്ളുവാനുപായമെന്തെത്ര പാർക്കേണമിനെയും ശുചൈവ ഞാൻ നേരത്തതിന്നു യോഗം വരുത്തിടു നീ ധീരത്വമല്ലിനിയും പൊറുത്തിടുവാൻ വാദാത്മജനും രഘുവരൻ തന്നോടു മൈഥിലി ഭാഷിതം ചെന്നു ചൊല്ലിടിനാൻ ചിന്തിച്ചു രാമൻ വിഭീഷണൻ തന്നോടു സന്തുഷ്ടനായരുൾ ചെയ്താൻ വിധയേ നീ ജാനകി ദേവിയെ ചെന്നു വരുത്തുക ദീനതയുണ്ടു പോൽ കാണായിക കൊണ്ടുമാം സ്നാനം കഴിപ്പിച്ചു ദിവ്യാംബരാഭരണാനുലേപാദ്യല ഗാരമണിയിച്ചു ശില്പമായൊരു ശിബീക മേലാരോപ്യ മൽപുരോഭാഗെ വരുത്തുക സത്വരോ മാരുതി തന്നോടുകൂടെ വിഭീഷണനാരാമദേശം പ്രവേശിച്ചു സാദരം വൃദ്ധന്മാരായ നാരീജനത്തെ കൊണ്ടു മുഗ്ധാംഗിയെ കുളിപ്പിച്ചു ജമയിച്ചു തണ്ടിലടിപ്പിച്ചു കൊണ്ടു ചെല്ലുന്നേരമുണ്ടായി ചമഞ്ഞിതൊരു ഘോഷനിസ്വനോ വാനരവീരരും തിക്കിത്തിരക്കിയ ജാനകീ ദേവിയെ കണ്ടുകൊണ്ടിടുവാൻ കൂട്ടമിട്ടങ്ങണയുന്നതു കണ്ടൊരു ഞാട്ടിയകറ്റിനാൻ കോലാകലം കേട്ടു രാഘവൻ കാരുണ്യശാലി വിഭീഷണൻ തന്നോടരുൾ ചെയ്തു വാനരന്മാരെ ഉപദ്രവിപ്പാനുണ്ടോ ഞാനുര ചെയ്തതു നിന്നോടിതോ ജാനകീ ദേവിയെ കണ്ടാൽ അതിനൊരു ഹാനി എന്തെന്നുള്ളതു
പറഞ്ഞിടു നീ മാതാവിനെ ചെന്നു കാണുന്നതുപോലെ മൈഥിലിയെ ചെന്നു കണ്ടാലുമേവരും പദചാരേണ വരേണമെന്നന്തികേ മേദിനി നന്ദിനി കിം തത്ര ദൂഷണോ പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനോ വൈദേഹീകരണോ ജടായുമരണോ സുഗ്രീവ സംഭാഷണം ബാലേ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം പശ്ചാദ്രാവണ കുംഭകർണനിധനോ സമ്പൂർണ്ണ രാമായണോ നമോ